प्यारे बच्चों, आप सबका स्वागत। वीडियो रिकॉर्ड कूड़े इन क्लास में के आपको स्वागत। नए इकाई पांच आसमान के लिए। हम खुद को दे रहे होने क्या ना आसमान के लिए। लेसन आसमान, आसमान का अर्थ आप लोग बता रहे हैं आसमान के लिए। देखिए विज्ञान के क्षेत्र में भारतीय नारियों के महान उपलब्धियां हासिल की है। अंतरिक्ष क्षेत्र में सफलता पूर्वक प्रयोग करके भारत के नाम को चार चांद लगाने वाली नारी है कल्पना चावला। विज्ञान के क्षेत्र में भारतीय विज्ञान के क्षेत्र में भारतीय नारियों के महान उपलब्धियां हासिल की है। विज्ञान के क्षेत्र में शास्त्र लोग भारतीय नारियों ने महान उपलब्धियां हासिल की है। भारतीय नारियों ने महान उपलब्धियां पल नेट्टंगल हासिल की है। उपलब्धियां हासिल की है शास्त्र ने भारत स्त्री महत्व नेट्टंगल कईवरिच्चिट्टु भारत स्त्री शास्त्र മഹത്തരമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. അന്തരിച്ച ക്ഷേത്രമേ സഫലതാ പൂർവകർക്ക് ഭാരതിക്ക് നാം ചാർ ചാന്ദ് ലഗാനേ വാലി നാരിയെ കൽപ്പന ചൗള. നമുക്ക് പഠിക്കാനുള്ളത് കൽപ്പന ചൗളയെ കുറിച്ചാണ്. ഭാരതത്തിൻ്റെ അന്തരിച്ച ക്ഷേത്രമേ സഫലതാപൂർവക പ്രയോഗർക്ക് भारत के नाम भारत के पेरे चार चांद लगाने वाले नारी के कल्पना चावला। नाम पढ़ा पाठभाग भारत यशस्व नेटते चार चांद लगाने वाली मनोहर सुंदर नारी के कल्पना चावला स्त्री कल्पना चावला। ശാസ്ത്രത്തിനെ ഭാരത സ്ത്രീകൾ മഹത്വരമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളതായ ഒരു ചാർച്ചാന്ത ലഗാനെ വാലി സ്ത്രീ നാരിയെ കൽപ്പന ചൗള. നമ്മുടെ ഭാരതത്തിൻ്റെ പേര് സുന്ദരമാക്കിയിട്ടുള്ളതായ ചാർച്ചാന്ത ലഗാന മീൻസ് സുന്ദരമാക്കാം നേട്ടം കൈവരിച്ചിട്ടുള്ളതായ നാരിയെ കൽപ്പന ചൗള. കൽപ്പന ചൗളയെ കുറിച്ചാണ് നമുക്കത് പഠിക്കണം. കൽപ്പന ചൗള ആരാണെന്ന് നമുക്ക് അറിയാവുന്നതാണ്. ഇനി ആ കൽപ്പന ചൗളയുടെ ജീവചരിത്രത്തെ കുറിച്ച് നോക്കാം. കൽപ്പന ചൗള ജന്മ ഹരിയാനയ്ക്ക് കർണാൽ ജില്ലയിലുള്ള വേ ബാല്യകാൽ സേഹി പരിശ്രമി प्रतिभाशालिनी थी। कल्पना चावला की कल्पनाओं में आकाश और आकाश के पांव का संसार रहता था। उनकी कल्पनाओं में ही उन्हें अंतरिक्ष यात्रा कराई। उनके पिता बनारसी लाल चावला की इच्छा दी कि पुत्री अध्यापिका या डॉक्टर बने, परंतु कल्पना के मन में अंतरिक्ष जगत के रहस्यों को बोलने का सपना था। इसलिए उन्होंने पंजाब
എഞ്ചിനീയറിംഗ് കോളേജ് ചണ്ഡീഗഡിനെ പ്രവേശിക്കുക. उनका प्रिय विषय अंतरिक्ष विज्ञान था. कल्पना चावला का जन्म. कल्पना चावला के जीवन चरित्र पे कुछ आना हम करना पड़े क्या नोला दर. कल्पना चावला का जन्म हरियाणा के करनाल जिले में हुआ. हरियाणा के करनाल जिले लाना जन्म. कल्पना चावला का जन्म कहाँ हुआ? कल्पना चावला का जन्म हरियाणा के करनाल जिले में हुआ. कल्पना चावला हरियाणा के करनाल जिले में जन्म हुआ. बाल्यकाल से ही परिश्रमी और प्रतिभाशाली थी. बाल्यकाल से ही चरप मुदल तन्ने പ്രതിഭാശാലിനി അവർ പരിശ്രമി വളരെ പരിശ്രമയും വളരെ കഴിവുള്ളതായ ഒരു കുട്ടിയായിരുന്നു കൽപ്പന ചൗള. ബാല്യകാലസഹി പരിശ്രമി അവർ പ്രതിഭാശാലിനി. കൽപ്പന ചൗള ഹരിയാനക്ക് കർണാൽ ജില്ലയിൽ ജന്മിക്കുക. ബാല്യകാലസഹി അവർ പരിശ്രമി അവർ പ്രതിഭാശാലിനി. कल्पना चावला की कल्पनाओं में आकाश और आकाश के पार का संसार होता था. कल्पना चावला की कल्पनाओं में आकाश और आकाश के पार का संसार होता था. कल्पना चावला के चिंतन भावनाओं में आकाश आकाश के पार का संसार होता. ആകാശനത്ത് അപ്പുറത്തുള്ളതായ അല്ലെങ്കിൽ ആ ഭൂമണ്ഡലത്തെ ഉപരിമണ്ഡലത്തെ കുറിച്ചുള്ളതായ കൽപ്പന ചിന്തകളായിരുന്നു. ഇപ്പോൾ ആസ്മാനവർ ആസ്മാൻ കെ പാർക്ക ആകാശവും അതിന് ചുറ്റുമുള്ളതായ ആ ലോകം അതാണ് എപ്പോഴും കൽപ്പന ചൗളയുടെ മനസ്സിലുണ്ടായിരുന്ന കൽപ്പന ഭാവനകൾ അതിലായിരുന്നു. കൽപ്പന ചൗളക്ക് കൽപ്പനയ്ക്കത ആകാശ് അവർ आकाश के पार का संसार. ആകാശവും അതിനു ചുറ്റുമുള്ളതായ ലോകവുമാണ് അവരുടെ എപ്പോഴുമുള്ളതായ ചിന്താഗതി. എനിക്ക് കൽപ്പനാഭൂമിനെ അന്തരീക്ഷ യാത്രക്കാരായി. എനിക്ക് കൽപ്പനാഭൂമി അവരുടെ സങ്കല്പങ്ങളിൽ ഇവനെ അന്തരീക്ഷ യാത്രക്കാരായി. കൽപ്പന ചൗളനെ അന്തരീക്ഷ യാത്രക്കാരായി. ബാല്യകാലത്തേക്ക് कल्पना चावला परिश्रमी और प्रतिभाशाली थी. वह बाल्यकाल से उसकी कल्पनाओं में आसमान और उसके पार का संसार था. उनकी कल्पनाओं में उन्हें अंतरिक्ष यात्रा कराई. उनकी कल्पनाओं में संकल्प यात्रा कराई अंतरिक्ष यात्रा. ഇപ്പോഴും അന്തരീക്ഷത്തെ കുറിച്ചുള്ള യാത്രകൾ അവരുടെ സങ്കല്പങ്ങളിലുണ്ട്. എനിക്ക് പിതാ ബനാറസി ലാൽ ചൗളക്ക് ഇച്ഛാദിക്ക് പുത്രി അധ്യാപികയായ ഡോക്ടർ ബനി. എനിക്ക് പിതാ ബനാറസി ലാൽ ചൗള കൽപ്പന ചൗളക്ക് പിതാക്ക നാം ഹെ ബനാറസി ലാൽ ചൗള. इच्छा देखी पुत्री अध्यापिकाया डॉक्टर बने. उसके पिता का इच्छा देखी उसकी पुत्री एक अध्यापिका या डॉक्टर बने. एला माता पिता को मकड़े कुछ संकल्प मकड़े कुछ भावे कुछ कल्पना चलने अच्छे आग्रह इच्छा देखी पुत्री अध्यापिका या डॉक्टर बने. अद्हर आग्रह मगर डॉक्टर अध्यापिकाव कल्पना चावला अच्छे आग्रह. बनारसी लाल चावला की इच्छा दी कि कैचा दी उनकी पुत्री अध्यापिका या डॉक्टर बने. परंतु लेकिन कल्पना के मन में अंतरिक्ष जगत के रहस्यों को खोलने का स्वप्न था. उसके मन में
आसमानावर आसमान के पार का संसार आता जा और कल्पना के मन में अंतरिक्ष जगत के रहस्यों को अंतरिक्ष जगत के रहस्यों को बोलने का सपना इस अंतरिक्ष जगत के सपनों को बोलने का आग्रह के मन में अंतरिक्ष के कार्य रहस्य कुछ തുറന്നു കാണിക്കത് മനസ്സിലാക്കിയെടുക്കുക എന്തെല്ലാമാണോ കൽപ്പനാവൊക്കെ മന്യം അന്തരീക്ഷ ജഗത്തൊക്കെ രഹസ്യം അന്തരീക്ഷ ജഗത്ത് ഈ ലോകത്തിലെ രഹസ്യമൊക്കെ ഗോലിനേക്കാ സ്വപ്ന ഇസലിയെ ഒരുവനെ പഞ്ച എഞ്ചിനീയറിംഗ് കോളേജ് ചണ്ഡീഗഡിനെ പ്രവേശിക്കാത്ത ഒരു പാപ്രിയ വിഷയം അന്തരീക്ഷ അച്ഛൻ്റെ ആഗ്രഹം തൻ്റെ മകളൊരു ഡോക്ടറോ അല്ലെങ്കിൽ ഒരു അധ്യാപികയോ ആകണമെന്നതായിരുന്നു കൽപ്പന ചൗള ചതിക്ക് മികപ്പിയ വിഷയം അന്തരീക്ഷ വിജ്ഞാന പഞ്ചാബ് എഞ്ചിനീയറിംഗ് കോളേജ് ചണ്ഡീഗഡിനെ പ്രവേശിക്കുക കൽപ്പന ചൗള കഹാം ജന്മ ഹുവാതായി കൽപ്പന ചൗള ജന്മ കഹാം ഹുവാ ഹരിയാനക്ക് കർണാൽ ജില്ലയിൽ पिता कौन है बनारसी लाल चावल पिता की इच्छा क्या थी पुत्र के बारे में उसके पिता की इच्छा क्या थी हाँ पुत्री अध्यापिका या डॉक्टर बने लेकिन वह किस विषय पढ़ा उसका प्रिय विषय क्या था അന്തരീക്ഷ വിജ്ഞാനം കൽപ്പന ചൗളക്കാ വിഷയ അന്തരീക്ഷ വിജ്ഞാനം ഇസ്ലിയെ അന്തരീക്ഷ ജഗത്തൊക്കെ രഹസ്യം പോലെ പഞ്ചാബ് എഞ്ചിനീയറിംഗ് കോളേജ് ചണ്ഡീഗഡിനെ പ്രവേശിച്ചു അച്ഛൻ്റെ ആഗ്രഹം തൻ്റെ മകളൊരു അധ്യാപികയോ ഡോക്ടറോ ആകണമെന്നായിരുന്നു പക്ഷേ ഈ ഭൂമിയിലെ രഹസ്യങ്ങൾ കണ്ടെത്തുക എന്നുള്ളതായ ആ ശാസ്ത്ര ലോകം അതിലേക്ക് പോകാനായിരുന്നു കൽപ്പന ചൗളയുടെ താല്പര്യം അതുകൊണ്ട് പഞ്ചാബ് എഞ്ചിനീയറിംഗ് കോളേജ് ചണ്ഡീഗഡില് പ്രവേശിക്കുക അതിൽ ഏറ്റവും പ്രിയ വിഷയം എന്തായിരുന്നു അന്തരീക്ഷ പഞ്ചാബ് ദിനവും വൈ മാലകി അവോ അന്തരീക്ഷ വിജ്ഞാൻ ജയ്സേ വിഷയോ മേൻ युवतियों की रुचि कम होती है उन दिनों वायुमानवीय और अंतरिक्ष विज्ञान जैसे विषयों में युवतियों की रुचि कम होती थी अपनी दृढ़ इच्छा और संकल्प के कारण कल्पना इस क्षेत्र में अध्ययन करने पर अड़ी रही उन्होंने बीए के बाद ही प्राप्त की और उच्च शिक्षा के लिए अमेरिका गई टेक्सास विश्वविद्यालय से इंजीनियरिंग में स्नातकोत्तर तथा कॉलोराडो विश्वविद्यालय से पीएचडी की उपाधि प्राप्त की अमेरिका के सर्वोच्च अंतरिक्ष अनुसंधान केंद्र नासा में सन 1988 में वैज्ञानिक के रूप में कार्य करने लगे कल्पना चावला का सपने में आकाश और आकाश के पार का लौकिक आपको कुछ सपने होंगे നിങ്ങൾക്കും ഉണ്ടാകും ഇതുപോലെയുള്ളതായ കുറെ ആഗ്രഹങ്ങൾ അല്ലേ നമ്മുടെ മാതാപിതാക്കള് ഒരുപക്ഷെ അവരുടെ ആഗ്രഹങ്ങളായിരിക്കില്ല നമ്മുടെ ആഗ്രഹങ്ങൾ ആപ്പുക്കെ കുറിച്ച് സ്വപ്നം ഹോങ്കെ ഇതായി നിങ്ങൾക്കും ഇങ്ങനെയുള്ളതായ സ്വപ്നങ്ങൾ ഉണ്ടാകും കൽപ്പന ചൗളയെ പോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടേതായ കുറെ സ്വപ്നങ്ങളുണ്ട് ആ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം കൽപ്പന ചൗളയുടെ സ്വപ്നമായിരുന്നു ഈ ഭൂമിയിലെ രഹസ്യങ്ങൾ ആകാശവും അതിനു ചുറ്റുമുള്ള ലോകത്തിലെ രഹസ്യങ്ങൾ കണ്ടു മനസ്സിലാക്കണമെന്നുള്ളത് അതുകൊണ്ടാണ് അവര് ആത്മലോകത്തിലേക്ക് എന്റെ അധ്യയനം തിരഞ്ഞെടുത്തത് നമുക്കും നമ്മുടേതായ കുറെ സ്വപ്നങ്ങൾ ഉണ്ടാവും ആ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാനായിട്ട് നമുക്ക് കാണാം അല്ലെ ഒരുപാട് നല്ല സ്വപ്നങ്ങളുണ്ട് ആരായിത്തീരണം എന്തെല്ലാം കണ്ടെത്തണം ഏതെല്ലാം പഠിക്കണം മനസ്സിലാക്കണം എന്നുള്ളതായ ഒരുപാട് നല്ല ചിന്താഗതികൾ നല്ല സ്വപ്നങ്ങൾ നിങ്ങൾക്കും ഉണ്ടാകും
ആ സ്വപ്നങ്ങളിലേക്ക് എത്താനായിട്ട് പരിശ്രമിക്കും. ഒരു ദിനം വൈമാനികി അവർ അന്തരീക്ഷ വിജ്ഞാനം ജയ്സി വിഷയമേ യുവതിയാക്കി രചിക്കാൻ പോകുന്നു. സ്ത്രീകള് പല മേഖലകളിലും വളരെയധികം കഴിവ് തെളിയിച്ചു പോകുന്നവരാണ്. എന്നാൽ കാലങ്ങളിൽ വൈമാനികി അവർ അന്തരീക്ഷ വിജ്ഞാനം ജയ്സ വിഷയവും യുവതി യോമിക്ക് രുചി വ്യോമശാസ്ത്രത്തിലും അന്തരീക്ഷ വിജ്ഞാനം ബഹിരാകാശ ശാസ്ത്രത്തിലും ജയ്സ വിഷയവും യുവതി യോമിക്ക് രുചി കാണിക്കും. വൈമാനികി അവർ അന്തരീക്ഷ വിജ്ഞാനം ജയ്സ വിഷയമാണ് യുവതിയോ രുചി കാം പോകുന്നു. സ്ത്രീകൾ പത്ര താല്പര്യമുള്ളതായ മേഖലയായിരുന്നില്ല വ്യോമശാസ്ത്രവും ബഹിരാകാശ ശാസ്ത്രവും. ഈ രണ്ട് മേഖലകളിലും സ്ത്രീകൾ വളരെയധികം താല്പര്യം പ്രകടമാക്കാതിരുന്ന രണ്ട് മേഖലകളാണ് വൈമാനികി അവർ അന്തരീക്ഷ. അപ്പന് ദൃഢ ഇച്ഛ അവർ സങ്കല്പിക്കെ പാര കൽപ്പന ഇച്ഛാക്രമേ അധ്യയന കർണേത്ത അതിനുരഹി. അപ്പന് ദൃഢ ഇച്ഛ അവർ സങ്കല്പം അപ്പന് ഇച്ഛ അവർ അപ്പന് സങ്കല്പിക്കെ പാര കൽപ്പന ഇച്ഛ ക്ഷേത്രമേ അധ്യയന കർണേത്ത അടൽരഹി. ഉറച്ചു നിന്നു ദൃഢ നിശ്ചയവും അപ്പന് ദൃഢ ഇച്ഛ അവർ സങ്കല്പിക്കെ കാരണം തന്റെ ആഗ്രഹം ദൃഢ തീരുമാനം കാരണം കൽപ്പന ഇസ് ക്ഷേത്രമേ ഇസ് ക്ഷേത്രമേ വൈമാനികി അവർ അന്തരീക്ഷ വിജ്ഞാനം ഇസ് ക്ഷേത്രമേ അടൽരഹി. ഉറച്ചു നിന്നു തന്റെ ദൃഢ നിശ്ചയവും തന്റെ ആഗ്രഹവും കാരണം നമ്മുടെ കൽപ്പന ചൗള ഇസ് ക്ഷേത്രമേ അടൽരഹി. തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു പുനോനെ ബി എക്ക് ഉപാധി പ്രാപ്തിക്ക് അവർ ഉച്ച ശിക്ഷാർത്ഥിയിലെ അമേരിക്ക ദേശം. പുനോനെ ബി എക്ക് ഉപാധി പ്രാപ്തിക്ക് അവർ ഉച്ച ശിക്ഷാർത്ഥിയിലെ ഹയർ സ്റ്റഡീസിന് അമേരിക്ക ദേശം ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി അമേരിക്കയിലേക്ക് പോകും. ബി എക്ക് ഉപാധി പ്രാപ്തിക്ക് അവർ ഉച്ച ശിക്ഷാ കേന്ദ്രീയ ഉപരിപഠനത്തിനായിട്ട് അമേരിക്ക വൈമാനിക അവർ അന്തരീക്ഷ വിജ്ഞാനിക്ക് രഹസ്യം പോലെ ബി എക്ക് ബാധിക്കുകയും അവർ ഉച്ച ശിക്ഷാ കേന്ദ്രീയ അമേരിക്ക ടെക്സസ് വിശ്വവിദ്യാലയത്തെ എഞ്ചിനീയറിംഗ് മേ സ്നാതകോത്തര തരം കോൾറോഡ വിശ്വവിദ്യാലയത്തെ പി എച്ച് ഡിക്ക് ഉപാധി പ്രാപിച്ചു. തന്റെ തീരുമാനം തന്റെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനായി ഉപരിപഠനത്തിനായിട്ട് അമേരിക്കയിലേക്ക് പോയ കൽപ്പന ചൗള ടെക്സസ് വിശ്വവിദ്യാലയത്തെ എഞ്ചിനീയറിംഗ് മേ സ്നാതകോത്തര എഞ്ചിനീയറിംഗിലെ പി ജി കോത്തർ അവർ കോൾറോഡ വിശ്വവിദ്യാലയത്തെ പി എച്ച് ഡി ഉപാധി പ്രാപിച്ചു. ടെക്സസ് വിശ്വവിദ്യാലയത്തിൽ നിന്ന് പി ജിയും അതുപോലെ തന്നെ കോൾക്കട്ട വിശ്വവിദ്യാലയത്തിൽ നിന്ന് പി എച്ച് ഡിയും നേടി. അവരുടെ അതിന്റെ തീരുമാനം അല്ലെങ്കിൽ ആഗ്രഹം കാരണം അച്ഛന്റെ ആഗ്രഹം മകളൊരു ഡോക്ടറോ അല്ലെങ്കിൽ ഒരു അധ്യാപികയോ ആകണമെന്നായിരുന്നു. എന്നാൽ തന്റെ സ്വപ്നങ്ങൾ തന്റെ ആഗ്രഹം അതിന് അതല്ലായിരുന്നു. ആ ആഗ്രഹം സഫലമാക്കുന്നതിന് വേണ്ടി അവർ ഉപരിപഠനത്തിനായി അമേരിക്കയിൽ പോവുകയും ടെക്സസ് വിശ്വവിദ്യാലയത്തിൽ നിന്ന് സ്നാതകോത്തര പി ജിയും അതുപോലെ തന്നെ കോൾക്കട്ട വിശ്വവിദ്യാലയത്തിൽ നിന്ന് പി എച്ച് ഡിയും നേടി. അമേരിക്കയിലെ സർവോച്ച അന്തരീക്ഷ അനുസന്ധാൻ കേന്ദ്രം അമേരിക്കയിലെ ഏറ്റവും അനുസന്ധാൻ കേന്ദ്രം നാസ നാസയിലെ ഡാസയിലെ വൈജ്ഞാനിക കാര്യം തന്നെയുള്ള അന്തരീക്ഷ അനുസന്ധാൻ കേന്ദ്രം അന്തരീക്ഷ അനുസന്ധാൻ കേന്ദ്രം നാസ അന്തരീക്ഷ അനുസന്ധാൻ കേന്ദ്രം നാസാമേ ഉന്നീസാവും വൈജ്ഞാനിക രൂപമേ കാര്യം തന്നെ വൈജ്ഞാനിക രൂപമേ കൽപ്പന ചൗള
कार्य करने लगे। कल्पना चावला का जन्म कहाँ हुआ? हाँ, कल्पना चावला का जन्म हरियाणा के करनाल जिले में हुआ। बाल्यकाल में वह परिश्रमी और प्रतिभाशाली थी। वह पंजाब इंजीनियरिंग कॉलेज में चंडीगढ़ में प्रवेश किया। उनका प्रिय विषय अंतरिक्ष विज्ञान था। बीए के बाद वह अमेरिका गई। टेक्सास विश्वविद्यालय से इंजीनियरिंग में स्नातकोत्तर आएगा। कोलोराडो विश्वविद्यालय से पीएचडी की उपाधि की। बीए पढ़ने कहने शेष अमेरिका के हो गई। टेक्सास विश्वविद्यालय से इंजीनियरिंग में स्नातकोत्तर पीजी यू कोलोराडो विश्वविद्यालय से पीएचडी मेडिकल अमेरिका के ഏറ്റവും ഉയർന്ന ഗവേഷണമായ അനുസന്ധാന കേന്ദ്രം നാസാമേ നാസയിൽ 1988 വൈജ്ഞാനിക ക്ഷേത്രമേ കാര്യ കണ്ടു അവരെ നാസയിൽ പ്രവേശിക്കുന്നു. സംച അവലോകൻ സംച കൽപ്പന ചൗള കൽപ്പന ചൗളയുടെ ബാരമേ കേക്കപ്പെടാ കൽപ്പന ചൗളയുടെ പ്രതിഭാശാലിനിധി और आसमान और आसमान के आवास आसमान के और की संसार को तोड़ने का परिश्रम किया। इस तरह कल्पना चावला के नासा में प्रवेश किया। अमेरिका के और इंजीनियर कॉलेज में विश्वविद्यालय विश्वविद्यालय से पीएचडी की बाधिका अच्छी तरह पढ़े। आज क्लास समाप्त हुआ।